വായിക്കുവാനെനിക്കേറെ ഇഷ്ടം നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായിക്കുവാനെനിക്കേറെ ഇഷ്ടം നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാനെനിക്കേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാനെനിക്കേറെ ഇഷ്ടം. ഒത്തുകളിക്കാൻ പഠിക്കാൻ രസിക്കുവാൻ പൊട്ടിച്ചിരിക്കാൻ വിതുമ്പിക്കരയുവാൻ. ഒത്തുകളിക്കാൻ പഠിക്കാൻ രസിക്കുവാൻ പൊട്ടിച്ചിരിക്കാൻ വിതുമ്പിക്കരയുവാൻ. ഉള്ളിൽ വെളിച്ചം നിറയ്ക്കുവാൻ കൂടുമെൻ പുസ്തകക്കോട്ടരേറെ ഇഷ്ടം. ഉള്ളിൽ വെളിച്ചം നിറയ്ക്കുവാൻ കൂടുമെൻ പുസ്തകക്കോട്ട. വായിക്കുവാനെനിക്കേറെ ഇഷ്ടം നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായിക്കുവാനെനിക്കേറെ ഇഷ്ടം നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാനെനിക്കേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാനെനിക്കേറെ ഇഷ്ടം. ഒത്തുകളിക്കാൻ പഠിക്കാൻ രസിക്കുവാൻ പൊട്ടിച്ചിരിക്കാൻ വിതുമ്പിക്കരയുവാൻ. ഒത്തുകളിക്കാൻ പഠിക്കാൻ രസിക്കുവാൻ പൊട്ടിച്ചിരിക്കാൻ വിതുമ്പിക്കരയുവാൻ. ഉള്ളിൽ വെളിച്ചം നിറയ്ക്കുവാൻ കൂടുമെൻ പുസ്തകക്കോട്ടരേറെ ഇഷ്ടം. ഉള്ളിൽ വെളിച്ചം നിറയ്ക്കുവാൻ കൂടുമെൻ പുസ്തകക്കോട്ട. വായിക്കുവാനെനിക്കേറെ ഇഷ്ടം നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായിക്കുവാനെനിക്കേറെ ഇഷ്ടം നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാനെനിക്കേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാനെനിക്കേറെ ഇഷ്ടം. ഒത്തുകളിക്കാൻ പഠിക്കാൻ രസിക്കുവാൻ പൊട്ടിച്ചിരിക്കാൻ വിതുമ്പിക്കരയുവാൻ. ഒത്തുകളിക്കാൻ പഠിക്കാൻ രസിക്കുവാൻ പൊട്ടി. എന്റെ ജീവിതകഥ എന്ന പുസ്തകത്തെ കുറിച്ചാണ്. കാണാനും കേൾക്കാനും സംസാരിക്കാനും പറ്റാത്ത ഒരു പെൺകുട്ടി തന്റെ കുറവുകളെ തോൽപ്പിച്ച കഥയാണ് ഹെലൻ ആഡംസ് കെല്ലർ എന്ന ഹെലൻ കെല്ലറുടേത്. വൈകല്യം ഒരിക്കലും ഒന്നിനും ഒരു തടസ്സമല്ല എന്ന യാഥാർത്ഥ്യം ഹെലൻ കെല്ലർ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു. ബിരുദം നേടുന്ന ആദ്യ അന്ധബധിര വിദ്യാർത്ഥി എന്ന റെക്കോർഡ് ഹെലൻ കെല്ലർ സ്വന്തമാക്കി. ദുഃഖകരമായ ഒരു ഫെബ്രുവരി മാസത്തിൽ കുഞ്ഞു ഹെലന് ഒരു പനി പിടിപെട്ടു. അത് അവളെ ഒരു നവജാത ശിശുവിന്റെ ബോധത്തിലേക്ക് തള്ളിയിട്ടു. കുഞ്ഞിന് ജീവിച്ചിരിക്കില്ല എന്ന് പോലും ഡോക്ടർമാർ വിധിയെഴുതി.
This is my home library. Picture dictionaries. This is